SUN NXT APPിലൂടെ നിങ്ങളുടെ ഇഷ്ടപരമ്പരകൾ സംപ്രേക്ഷണ ശേഷം തികച്ചും സൗജന്യമായി കാണൂ. ഉടൻ SUN NXT APP ഡൗൺലോഡ് ചെയ്യൂ. ഒരു കാറിന്റെ കീ എടുക്കാൻ പറ്റാത്ത ആളാണോ പ്രിയയ്ക്ക് വേണ്ടി ചാകും കൊല്ലും എന്നൊക്കെ പറയുന്നത്? അല്ല, അർജുന്റെ മുറിയിൽ കീ മാറ്റുന്ന കാര്യം, പിന്നെ സാക്ഷി, അത് നമുക്കിത് വിട്ടേക്കാം. പാവം ആന്റി, എന്നോട് സ്നേഹം ഉണ്ടെങ്കിലും ആന്റിയുടെ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. കേസിൽ എനിക്ക് എന്തോ സംഭവിക്കട്ടെ, കേസ് നമ്മൾ തോക്കുവോ, ഞാൻ ജയിലിലാവോ ഒക്കെ ചെയ്തോട്ടെ, ഒക്കെ അനുഭവിക്കാം. അനുമോളെ, നീ ആന്റി വിഷമിപ്പിക്കല്ലേ. മോളെ, അല്ല, ഞാൻ ആ കാറിന്റെ കീ എടുക്കാം. ആ റൂമിൽ കയറാം. പക്ഷെ അകത്ത് കയറി കീ എടുക്കുന്നത് ഒരല്പം റിസ്ക് അല്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ റിസ്ക് മാറ്റിത്തന്ന പോരെ. അല്ല, എങ്ങനെയാ റിസ്ക് മാറ്റുന്നേ? ഇങ്ങനെ മനസ്സിലായില്ലേ ആ റിസ്ക് എങ്ങനെ മാറ്റുന്നു? പ്രിയ, അയ്യോ, ഇത് എനിക്കാണോ? പിന്നല്ലാതെ, ഇത് ഒരു ടോക്കൺ മാത്രമാണ്. ഇതേ 5 പവനുണ്ട്, മുക്ക് വണ്ടൊന്നുമല്ല, ഒറിജിനൽ തന്നെയാ. കാറിന്റെ കീ എടുത്ത് തരുന്നതിനാണോ ഇത്ര വലിയ സമ്മാനം? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മധുവിന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനി മധുവിന്റെ ജീവിതത്തിൽ അങ്ങോട്ട് നടക്കാൻ പോവുക. അപ്പൊ ഞാൻ ആ കാറിന്റെ കീ എടുത്ത് തരണം, വേറെന്തെങ്കിലും കൂടി എടുക്കണോ? കണ്ടോ, ഇതാണ് സ്പിരിറ്റ്. ഈ ഒരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോകത്ത് എന്ത് നേടാം. അച്ഛാ, ഇനി അങ്ങോട്ട് നമ്മുടെ ബിസിനസിൽ മധു ആന്റിയും ഒരു പാർട്ണറാ. അത് തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമല്ലേ? ഇനി കൂടുതൽ ഒന്നും പറയണ്ട. ഞാൻ എന്താ ചെയ്യേണ്ടത് അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞാ മതി. ഇന്ന് രാത്രി ഞാൻ ആന്റിയുടെ വീടിന് പുറത്തു വരും. ആന്റിയെ ഞാൻ വിളിക്കും. ആന്റി അർജുന്റെ കാറിന്റെ കീ എടുത്തോണ്ട് വന്ന് എന്നെ ഏൽപ്പിക്കണം. ഞാൻ കാറിനകത്ത് കയറി രേഖകൾ മാറ്റിയ ശേഷം കീ തിരികെ തരാം. ആന്റി അത് പഴയ സ്ഥാനത്ത് കൊണ്ടുവച്ചാ മതി, അത്രേ ഉള്ളൂ. ഓ, രാത്രി 9 മണിക്കാണ് അർജുനൊക്കെ സാധാരണ ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്ത് വന്നാ മതി. അതെ, ആ സമയത്ത് തന്നെ വരാം. മോളെ സാക്ഷി, പ്രിയെ, സേനാനായകൻ ചേട്ടാ. സേനാപതി, ബൈജു സേനാപതി. ഓ, സേനാപതി ചേട്ടാ. എത്ര റിസ്ക് പിടിച്ച സംഗതിയെ ഞാൻ ഏറ്റെടുക്കാൻ പോണേന്ന് അറിയാലോ അല്ലേ. അത്യാവശ്യം ടെൻഷനും ഉണ്ട്. ടെൻഷൻ വരുമ്പോ ദേ ഈ മാലയിൽ അങ്ങ് പിടിച്ചാ മതി, ധൈര്യം കിട്ടും. അയ്യോ, ശരിയാ, ഇതേ തൊട്ടപ്പ എനിക്കൊരു ധൈര്യം വന്നു. അപ്പോ നമ്മൾ ഇന്ന് രാത്രി കാണുന്നു, ഓക്കെ? ആര് വിളിക്കുന്നുണ്ടേ? ഞാൻ മിസ് കോൾ അടിച്ചതാ, അതാ നമ്പർ, സേവ് ചെയ്തു ആന്റി. ആന്റി പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാനുണ്ട്. ശരി മോളെ, സംഭവിച്ച എല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്, ആന്റിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇത് 5 പവനില്ലേ? 5 പവനിൽ കൂടുതലുണ്ടാവും. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ശരി. പ്രിയ, നിന്റെ ഈ ആന്റിയില്ലേ നമ്മുടെ ഏറ്റവും വലിയ നേട്ടവാ. തല്ലാൻ പറഞ്ഞ കൊല്ലുന്നതിനോ, വിട്ടുകളയരുത്. പിന്നെ സാക്ഷി കാറിൽ നിന്ന് രേഖകൾ മാറ്റുന്ന കാര്യം പറഞ്ഞു. കാറിൽ നിന്ന് ഏത് രേഖകൾ മാറ്റുന്ന കാര്യമാ പറഞ്ഞേ? അതുമല്ല, അർജുൻ കോടതിയിൽ വരാതെ നോക്കുകയല്ലേ വേണ്ടത്? ഈ രേഖ മാറ്റിയിട്ട് എന്ത് കാര്യം? പ്രിയ, സാക്ഷി ബുദ്ധിപൂർവമാണ് അവരോട് അങ്ങനെ പറഞ്ഞത് അല്ലേ മോളെ? അതെ,
രഹസ്യങ്ങൾ പൂർണ്ണമായി ഇവരോടൊന്നും പറയാൻ പാടില്ല. ഇന്ന് രാത്രി ഞാൻ അവിടെ ചെല്ലും. മധു ആന്റി കീ എന്റെ കൈ തരും. ഞാൻ കാറിനകത്ത് കയറുന്നു. കാറിന്റെ എ സി വെന്റിലേറ്ററിലുള്ള കാർ ഫ്രഷ്നറിൽ ഈ കെമിക്കൽ ഇഞ്ചക്ട് ചെയ്യും. അയ്യോ, നാളെ രാവിലെ കോടതിയിലേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറുന്ന അർജുൻ കൃത്യം 10 മിനിറ്റിനുള്ളിൽ ബോധം നശിച്ചു കുഴഞ്ഞു വീഴും. അവിടെ വച്ച് ഞങ്ങൾ അവനെ പൂട്ടും. അവനോടൊപ്പം പൂജയും കൂടി ഉണ്ടാവും. അപ്പൊ രണ്ടുപേരും നമ്മുടെ കെണിയിൽ കുടുങ്ങും. പ്രിയ, കോടതിയിൽ എത്തിയാ മതി. പ്രതിഭാഗം അഡ്വക്കേറ്റ് ഹാജരാകാത്ത അവസ്ഥയിൽ കോടതിക്ക് പിന്നെ എന്തും തീരുമാനിക്കാം. ഞാൻ പറഞ്ഞു, അർജുന് മറ്റാപത്തൊന്നും വരരുത്. അവളെ എന്ത് വേണം ചെയ്യാൻ? അതൊക്കെ ഞങ്ങള് നോക്കിക്കോളാം. ഞാൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന തന്നെ അർജുനെ എനിക്ക് കിട്ടാൻ വേണ്ടിയാ. അർജുനെ എനിക്ക് കിട്ടുമ്പോഴേ അവള് തോൽക്കും. അവള് തോക്കുന്നത് കാണാനാ ഞാൻ ജീവിക്കുന്നത് തന്നെ. ഒക്കെ സാധിക്കും. അർജുനെ നാളെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ നീ അകത്താവും, പിറകെ ഞങ്ങളും. അവൻ നാളെ വരില്ല, അതുറപ്പാ. കൃത്യമായി തന്നെയാ ഞാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്റെ കൈ കിട്ടിക്കഴിഞ്ഞ അവനോട്, ആ അർജുനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതൊക്കെ ഞാൻ ചോദിച്ചോളാം. സർ, സർ തിരക്കിലാണോ? എന്താ ഇതെവിടുന്ന? അമ്മ തന്നതാ. എന്റെ ഈ ചരടിന് ആയുസ് കുറവാ, അതുകൊണ്ട് ഈ സ്വർണമാലയിൽ കോർത്തിട്ട് താലിക്ക് ബലം കൂടുമെന്ന് അമ്മ പറഞ്ഞു. ഈ താലിക്ക് ആയുസ് കുറവാണെന്ന് താൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അത് നമുക്കല്ലേ അറിയാവൂ, അമ്മയ്ക്കറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ ഈ മാല എന്ത് ചെയ്യണം? അമ്മ എന്ത് പറഞ്ഞു അതുപോലെ ചെയ്യണം. അത് വേണ്ട സർ. വേണ്ടേ വേണ്ട, തനിക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അതുപോലെ ചെയ്യാം. ഇതിന് ആയുസ് കുറവാണെങ്കിലും ബലമുണ്ട്. ഇത് പൊട്ടാറാവുമ്പോ ഞാൻ ഈ സ്വർണമാല ഇടാം. ഇപ്പൊ ഇത് കണ്ട മധുവാന്റിക്കും അച്ഛമ്മയ്ക്കും വഴക്കുണ്ടാക്കാൻ ഒരു കാരണമാവും. പിന്നെ നാളെയാണ് തന്റെ അച്ഛന്റെ കേസിന്റെ വാദം തുടങ്ങുന്നത്. അതിനിടയില് ചീപ്പ് സെന്റിമെന്റ്സ് കാര്യങ്ങളുമായിട്ട് എന്റെ വിലപ്പെട്ട സമയം കളയരുത്. അറിയാം സർ, സാറിന്റെ വിലപ്പെട്ട സമയം ഞാൻ അപഹരിക്കുന്നില്ല. കേസിന്റെ കാര്യമാണ് പ്രധാനം. അതേപോലെ തന്റെ ഈ സാറുവിളി അല്പം കൂടുന്നുണ്ട്. അമ്മയുടെ മറ്റുള്ളവരുടെ മുമ്പില് എപ്പോഴും താൻ അറിയാതെ എങ്ങനെ വിളിക്കുന്നുണ്ട്, അത് അവരുടെ സംശയം വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. അമ്മയ്ക്കിപ്പ അങ്ങനെ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് അമ്മയുടെ മുമ്പില് ഞാൻ സാറിനെ സാറെന്നോ അജുവേട്ടാന്നോ ഇനി എടാ ബോടാന്നൊക്കെ വിളിച്ചാലും ഒരു പ്രശ്നവുമില്ല. മറ്റുള്ളവരെ ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. അമ്മയുടെ ആ വിശ്വാസത്തിന്റെ പ്രതിഫലമാണ് ഈ മാല. അതുകൊണ്ടാ ഞാനിത് എന്ത് ചെയ്യണോന്ന് ചോദിച്ചത്. എന്തായാലും നന്നായിട്ട് വാദിച്ച് സാർ ഈ കേസിനൊരു തീരുമാനം ഉണ്ടാക്ക. അപ്പോ ഈ മഞ്ഞച്ചരട് പൊട്ടുന്നതിന് മുൻപ് എനിക്ക് ഈ കോൺട്രാക്ട് അവസാനിപ്പിച്ച് പടിയിറങ്ങാം. ഓരോ ദിവസവും ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടി വരിക, അതുമൂലം ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ. കേസ് നന്നായിട്ട് വാദിക്കാൻ വേണ്ടിയാ ഞാൻ ഈ ഉറക്കമൊളിച്ചിരിക്കുന്നത്. നാളെ പ്രിയെ വിസ്തരിക്കുന്നതോടുകൂടി ഈ കേസിന്റെ നിർണായക ഘട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ കേസ് അന്വേഷിച്ച എസ് ഐ പ്രകാശിനെ വിസ്തരിക്കും. ഇവരുടെ രണ്ടുപേരുടെയും മൊഴികളിലെ പൊരുത്തക്കേടുകളും കേസ് അന്വേഷണത്തിലെ ലൂപ്പ് ഹോൾസും എല്ലാം ഞാൻ കോടതിയിൽ അവതരിപ്പിക്കും. എന്തായാലും ഞാൻ ഈ മാല സൂക്ഷിച്ചു വെക്കാം. സാറ് എത്രയും പെട്ടെന്ന് അച്ഛനെ പുറത്തിറക്കിയ ഞാനിത് സാറിന് തന്നെ സമ്മാനമായിട്ട് തരാം. താനാട് കൊള്ളാലോ, എന്റെ അമ്മ തനിക്ക് തന്ന സമ്മാനം എനിക്ക് പ്രതിഫലമായിട്ട് തരികയാണോ? അല്ല, ചർ
ചിലപ്പോ സർ നാളെ തന്നെ വാദിച്ച് അച്ഛനെ പുറത്തിറക്കിയ പിന്നെ എനിക്ക് എന്തിനാ സർ ഈ സ്വർണമാല?